ഇനി ഡൽഹിയിലേക്ക് പോയാൽ കർഷകരുടെ ഡൽഹി മാർച്ച് പോലീസ് തടഞ്ഞു. നോയിഡ അതിർത്തിയിൽ വൻ പോലീസ് സന്നാഹമാണുള്ളത്. പുതിയ കാർഷിക നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരവും ആനുകൂല്യങ്ങളും നൽകണമെന്നാണ് ആവശ്യം. ഡിമാൻഡ് യേ ഹൈ ജീ 10% 64% കി മാംഗ് ഹൈ പ്രാധികരണ പേ കോയി സുൻവായി നാ ഹുയി. അബ് ദില്ലി കു സൻസദ് കി കർ രഹേ ഹൈ. അബ് യഹാ ധർണ ചലേഗാ. सरकार की कोई सुनवाई नहीं हो रही सरकार की तरफ से. तो सरकार तो गूंगी बहरी हो चुकी है. अब किसान संसद को जा रहे हैं. अब यहाँ दो दिन चले, चार दिन धरना चला, अब यहाँ चलेगा. 90% हमको पैसा दिया गया था, 10% हमें आवासीय भूखंड के लिए रोका गया था. आज वो आवासीय भूखंड जो है हमें नहीं दिए जा रहे हैं. केवल ये डिमांड है भाई, कोई डिमांड ही नहीं है. और ना ही कोई हम सरकार से कोई मांग ही नहीं रहे हैं. हम तो केवल जो हमारा करार है ना उसको लागू कराने के लिए कह रहे हैं. हमारी कोई डिमांड नहीं है. सरकार इतनी निकम्मी और गंदी आई है ना, कभी आई नहीं होगी इतनी गंदी जितनी सरकार अब की बार गंदी है. जो कि ना तो किसानों की है, ना जवानों की है, ना महिलाओं की रक्षा की है. कहते हैं कि महिलाएं बचाओ बेटी पढ़ाओ. कहाँ से महिला सड़क पे पड़ी है, कैसे बच रही है भैया बताओ. ये महिला बचेंगी यहाँ सड़क पे? जाड़े का टाइम है, बताओ कब तक रहेंगे यहाँ पे? തൗഫീഖ് അസ്ലം ദില്ലിയിൽ നിന്ന് പുതിയ വിശദാംശങ്ങൾ നൽകും. തൗഫീഖ്, കഴിഞ്ഞകുറി വലിയ സംഘർഷങ്ങളിൽ കലാശിച്ചതാണ് ദില്ലി മാർച്ച്, കർഷക മാർച്ച്. ഇപ്പോൾ ഈ പുതിയ കർഷകരുടെ വരവ് എങ്ങനെയാണ് പോലീസും കേന്ദ്ര സർക്കാരും കാണുന്നത്? നിലവിലെ അവസ്ഥ എന്താണ്? കർഷകരുടെ പുതിയ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അസഫുദ്ദീൻ, രാവിലെ ഉത്തർപ്രദേശിലെ നോയിഡയിൽ നിന്ന് ഡൽഹിയിലേക്കാണ് വിവിധ കർഷക സംഘടനകൾ അവരുടെ മാർച്ച് ആരംഭിച്ചത്. മാർച്ച് ആരംഭിച്ച ഉടൻ തന്നെ ഈ നോയിഡ അതിർത്തിയിൽ വെച്ച് കർഷകരെ തടയുകയാണ്. പോകാൻ സാധിക്കില്ല എന്ന് കർഷകരെ അറിയിക്കുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് കർഷകർ ഈ പ്രദേശത്ത് ഇവിടെ കുത്തിയിരുന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയായിരുന്നു. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്നത്തെ പ്രതിഷേധം കർഷകർ അവസാനിപ്പിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടുത്തെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി കർഷക നേതാക്കൾ ചർച്ച നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് മനസ്സിലാകുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ അതിർത്തി തുറന്നിട്ടുണ്ട്. വാഹനങ്ങൾ യു പി പോലീസ് കടത്തിവിടുന്നുണ്ട്. കർഷകർ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം വരും ദിവസങ്ങളിലും തങ്ങളുടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. താങ്ങുവില ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ മരങ്ങളുടെ ഭാഗമായി കർഷകർ പിൻവലിക്കുക, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ തങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എത്രയും വേഗം നടപ്പിലാക്കേണ്ടതുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും കേന്ദ്ര സർക്കാർ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല. ഇത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാണ് ഈ ശംഭു അതിർത്തികളിൽ ഉൾപ്പെടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന കർഷകർ അടുത്ത ദിവസങ്ങളിൽ കൂടി പ്രതിഷേധത്തിന് ഭാഗമാകുമെന്ന് കർഷക സംഘടനകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ വരും ദിവസങ്ങളിലും ഡൽഹിയിലേക്ക് വിവിധ തരത്തിലുള്ള മാർച്ചുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് പോലീസ് ഏതൊക്കെ ഭാഗങ്ങളിലുള്ള കർഷകർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്? തൗഫീഖ്, ഇന്നത്തേത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇനി നാളെ ഉണ്ടാവില്ല, ഇനി എന്ന് ഇത് പുനരാരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തത കർഷകർ നൽകുന്നുണ്ടോ? സൈഫുദ്ദീൻ, പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകരാണ് പ്രതിഷേധം. അവർ ഇന്നലെ രാത്രി മുതൽ തന്നെ നോയിഡയുടെ വിവിധയിടങ്ങളിൽ എത്തുകയും ഇന്ന് രാവിലെ ഡൽഹിയിലേക്കുള്ള മാർച്ചിൽ പങ്കെടുക്കാനായിട്ട് എത്തിയതാണ്. മാർച്ച് ആരംഭിച്ച ഉടൻ തന്നെ പോലീസ് അവരെ തടയുകയും ചെയ്തു. നിലവിൽ ഇന്നത്തെ അവരുടെ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. ഇനി എപ്പോൾ എന്ന് പ്രതിഷേധം കർഷക നേതാക്കൾ വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ ഇവിടുത്തെ യു പിയിലെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി വരും ദിവസങ്ങളിൽ ചർച്ച നടത്തുമെന്നാണ് മനസ്സിലാകുന്നത്. നാളെ ഒരു ചർച്ച നടത്തിയാൽ ഏതെങ്കിലും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ സമരത്തിൽ നിന്ന് അവർ താൽക്കാലികമായി പിന്മാറും. ഉത്തർപ്രദേശിലെയും അതോടൊപ്പം തന്നെ പഞ്ചാബിലെയും കർഷകരാണ് ഇവിടെ വന്ന് പ്രതിഷേധിക്കുന്നത്. പ്രത്യേകിച്ച് യു പിയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇവിടുത്തെ ഈ താങ്ങുവിലയും അതോടൊപ്പം തന്നെ മറിച്ച് കർഷക മേഖലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉത്തർപ്രദേശിലെ കർഷകർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ എത്രയും വേഗം പരിഹരിക്കണം എന്നുള്ളൊരു കാര്യവും കൂടി ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വേഗം തന്നെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണണമെന്നാണ് ഉത്തർപ്രദേശിലെ കർഷക സംഘടനകൾ ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇന്നിപ്പോൾ അവർ ചീഫ് സെക്രട്ടറി ഒക്കെയായി അസ്ലമാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. യു പിയിൽ ഒപ്പം പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള കർഷകരുണ്ട്. കർഷകർ പുതിയ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന, നേരത്തെയുള്ള പ്രശ്നങ്ങൾക്കൊപ്പം അവർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് പുതിയ ആവശ്യങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. എന്നാലും ഇന്നിപ്പോൾ
പോലീസ് അതിർത്തിയിൽ കർഷകരെ തടഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി എന്നിത് പുനരാരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കർഷകർ നൽകുന്നില്ല. വിശദാംശങ്ങൾ നൽകിയത് തൗഫീഖ് അസ്ലം.